ഹായ് നമസ്കാരം, പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പം ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു തെപ്പക്കാട് എലിഫന്റ് ക്യാമ്പ് ഓസ്കാർ അവാർഡിന്റെ നിറവിലാണെന്ന്. അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞിരുന്നില്ല. ദ എലഫന്റ് വിസ്പറസ് എന്ന ഡോക്യുമെന്ററിക്കാണ് ഓസ്കാർ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. അപ്പം അവിടെ ബൊമ്മൻ ബെല്ലി എന്ന തദ്ദേശീയമായിട്ടുള്ള ദമ്പതികളുടെ കഥയാണ് ഈ എലിഫന്റ് വിസ്പറസിലൂടെ പറയുന്നത്. ഇവരെ രഘു എന്ന അനാഥയായ ഒരു ആനക്കുട്ടിയെ വനംവകുപ്പ് ഇവരെ നോക്കാൻ വേണ്ടി ഏൽപ്പിക്കുകയും ഇവരെ ആ ജീവിതം തന്നെ ഈ ആനക്കുട്ടിക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കുന്ന ഒരു കഥയാണ് ഈ ഡോക്യുമെന്ററിയിലൂടെ നമുക്ക് വേണ്ടി പറഞ്ഞിരുന്നത്. തുടർന്ന് അമ്മു എന്നൊരു ആനക്കുട്ടിയും കൂടി ഇവരിലേക്ക് വരികയാണ്. അപ്പോൾ ഈ രണ്ട് ആനക്കുട്ടിയെയും ഇവർ തങ്ങളെ ജീവിതം ഈ രണ്ട് ആനക്കുട്ടികൾക്ക് വേണ്ടി ഒഴിഞ്ഞു വെക്കുന്ന ഒരു കഥയാണ് ഈ ഒരു എലിഫന്റ് വിസ്പറസ് എന്ന ഡോക്യുമെന്ററി പറയുന്നത്. തുടർന്ന് ഇവരെ ഈ ആനക്കുട്ടികളെ സർവൈവ് ചെയ്ത് കഴിഞ്ഞ് നല്ല രീതിയിലായി കഴിഞ്ഞതിന് ശേഷം ഈ ആനക്കുട്ടികളെ വനംവകുപ്പ് തിരിച്ച് വാങ്ങുകയാണ്. ആ ഒരു തിരിച്ചു വാങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഇവരുടെ ഒരു മനോവിഷമവും ഒക്കെയാണ് ഈ ഒരു ഡോക്യുമെന്ററിയിലൂടെ എടുത്ത് കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ മൃഗവും മനുഷ്യനും തമ്മിലുള്ളൊരു ബന്ധത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും ഹൃദയസ്പർശിയായ ഒരു കഥ, അതോടൊപ്പം പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ ഒരു ഇന്ത്യൻ സംസ്കാരവും പാരമ്പര്യവും കൂടിയാണ് ഈ ഒരു ഡോക്യുമെന്ററിയിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. നമ്മുടെ ശരിക്കും ഈ തെപ്പക്കാടിൻ്റെ ഒരു മനോഹരമായ ഒരു ദൃശ്യം ഈ ഒരു ഡോക്യുമെന്ററിയിലൂടെ ശരിക്കും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഡോക്യുമെന്ററി കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് നെറ്റ്ഫ്ലിക്സിൽ ഈ ഡോക്യുമെന്ററി അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ അതിൽ കയറി കാണണം. പിന്നെ ഈ ഒരു ഡോക്യുമെന്ററിയിൽ അഭിനയിച്ചിട്ടുള്ള അമ്മു എന്ന ആനക്കുട്ടിയാണ് നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവളെ ചെറുപ്പത്തിൽ സത്യമംഗലം കാടുകളിൽ നിന്നാണ് കിട്ടിയത്. അമ്മയും അച്ഛനും ഉപേക്ഷിച്ച നിലയിൽ കണ്ടു കിട്ടിയ ആനക്കുട്ടിയാണ് ഈ അമ്മു എന്ന് പറയുന്നത്. അമ്മുവിന്റെ പേരിപ്പം മാറിയിട്ടുണ്ട്. അമ്മുവിന്റെ പേരിപ്പം ബൊമ്മി എന്നാണ് പേര്. ഇവൾക്കിപ്പം 3.5 വയസ്സ് പ്രായമുണ്ട്. പിന്നെ മറ്റൊന്ന് ഈ ഡോക്യുമെന്ററിയുള്ള രഘു, ഇതാണ് രഘു ആനക്കുട്ടി. ഇവനും ഇതേപോലെ തന്നെ ഉപേക്ഷിക്കപ്പെട്ട അവശ്യ നിലയിൽ കിട്ടിയിട്ടുള്ള ആനക്കുട്ടിയാണ്. അപ്പോൾ ഈ ഒരു രണ്ടുപേരെയും സർവൈവ് ചെയ്ത് നല്ല രീതിയിലേക്ക് ഈ ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ആളുകളാണ് ബൊമ്മനും ബില്ലിയും. അമ്മവും രഘുവും ബൊമ്മനും ബില്ലിയും കൂടിയാണ് നമ്മുടെ ഇന്ത്യയിലേക്ക് ഈ ഒരു ഓസ്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഇപ്രാവശ്യം 2 ഓസ്കാർ ഉണ്ടായിരുന്നു. ഒന്ന് RR-നായിരുന്നു, മറ്റൊന്ന് നമ്മുടെ ഈ ഒരു എലിഫന്റ് വിസ്പറസ് എന്ന ഡോക്യുമെന്ററിക്ക്. ഈ ഒരു ഡോക്യുമെന്ററിയുടെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുകയാണ്.